ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് നമ്മൾ ഹമ്പൊക്കെ ചാടുന്ന സമയത്ത് നല്ല രീതിയിൽ ക്രക്കറക്കെന്നുള്ള ഒരു സൗണ്ട്, അതായത് ലോവർ ആമിൻ്റെ ബുഷൊക്കെ പൊട്ടിക്കിടന്നാൽ ബോഡിയിൽ വന്ന് അടിക്കുന്ന പോലുള്ള ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. നമ്മൾ വണ്ടിയുടെ അടിവശത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് ശരിക്കും പറഞ്ഞാൽ ഹമ്പ് അങ്ങോട്ട് ചാടി ഇറങ്ങുമ്പോൾ തന്നെ ഫ്രണ്ടിൽ നിന്ന് ക്രക്കെന്നുള്ള ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അതായത് നമ്മുടെ ലോവർ ആം ബുഷൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഈ ആം വന്നിട്ട് ബോഡിയിൽ ടച്ച് ആവും. ആ ഒരു സെയിം സൗണ്ടാണ് കേൾക്കുന്നത്. നമ്മൾ വിചാരിച്ച ലോവർ ആം പൊട്ടിക്കാണും, പക്ഷേ നമ്മൾ ലോവർ ആം നോക്കുന്ന സമയത്ത് ബുഷോ കാര്യങ്ങളൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഭാഗത്തെ ബുഷൊന്നും കാര്യങ്ങളൊന്നും പൊട്ടിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ രണ്ട് സൈഡും സൗണ്ട് സെൻട്രലായിട്ടാണ് നമുക്ക് കൂടുതലും ഫീൽ ചെയ്യുന്നത്. ഈ സൈഡ് നോക്കുമ്പോൾ ബുഷും കാര്യങ്ങളൊന്നും പൊട്ടിയിട്ടില്ല, ഞാനൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയതാണ് ഈ കാണുന്നത്. അതായത് ഇളകിയ ഇളകി കിടക്കുന്ന മെറ്റൽ റോഡിൽ കൂടെ വണ്ടി ഓടിയ സമയത്ത് മെറ്റൽ വന്നിട്ട് ഈ ബാലൻസർ, ഇത് സ്റ്റെബിലൈസർ റാഡാണ് വരുന്നത്, ഈ സ്റ്റെബിലൈസർ റാഡിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഹമ്പ് ചാടുന്ന സമയത്ത് ഒരു ബാലൻസ് റോഡിൻ്റെ എൻഡ് ഈ ഭാഗത്തായിട്ടാണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഈ എൻഡ് ഇങ്ങനെ വന്നിട്ട് നേരെ ഈ ഭാഗത്തിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ രണ്ട് ബുഷ് ഫിറ്റിങ്സ് വരുന്നുണ്ട്. ഈ ഭാഗത്ത് വരുന്നുണ്ട്, ഈ ഭാഗത്തും വരുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ പോകുന്നത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സ്റ്റെബിലൈസർ ലിങ്ക് വരുന്നത്. ഈ സ്റ്റെബിലൈസർ ലിങ്കിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ചെറിയ കട്ടറിലൊക്കെ പോകുന്ന സമയത്ത് കിടക്കാന്ന് കണ്ടിന്യൂസ് ആയിട്ട് സൗണ്ട് കേൾക്കുകയാണെങ്കിൽ ഈ സ്റ്റെബിലൈസർ റാഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം. പക്ഷേ ഇത് എപ്പോഴും സൗണ്ട് ഇല്ല, പക്ഷേ വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല ഡീപ്പായിട്ട് നമ്മൾ ചാടി കഴിയുമ്പോൾ ക്രിക്കെന്നുള്ള സൗണ്ടാണ്. അപ്പോൾ സംഭവം ഇത് തന്നെയാണ്. ഇത് ആക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹമ്പ് ചാടുന്ന സമയത്ത് ഇതിന് മൂവ്മെൻറ്റ് ഉണ്ടോ, അതായത് ഇതിങ്ങനെ തിരിയും. ആ തിരിയിൽ വരുമ്പോൾ ഇതിൽ കയറി ഞെരുങ്ങുന്ന സൗണ്ടാണ് ബോഡിയിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കാലിൽ നല്ല രീതിയിൽ സൗണ്ട് കിട്ടുന്നത്. സെയിം ലോവർ ആം എങ്ങനെ പോയോ അതേ സൗണ്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഈ മെറ്റൽ റോഡിൽ കൂടെ പോയിട്ട് കല്ല് ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നതാണ്. ഇത് ഇരട്ടിക സ്വിഫ്റ്റ് അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ സംഭവിക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. ഒരു കല്ല് മാത്രമല്ല, ഇതിനകത്ത് 3 ലാസ്റ്റ് ഒരു കല്ല് കിടപ്പുണ്ട്. ഇവിടെ ഇത് ജാമായിട്ടിരിക്കുകയാണ്. ഇത് നമുക്ക് ഒന്ന് ബാലൻസ് റാഡിനെ പൊക്കിയിട്ട് വേണം ഇത് അഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ മെറ്റൽ റോഡിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നീട് സൗണ്ട് കേൾക്കുന്നുണ്ടോ. ഇപ്പോൾ വരികയാണെങ്കിൽ കസ്റ്റമർ കംപ്ലൈൻറ്റ് വരുമ്പോൾ ആദ്യം നമ്മൾ സസ്പെൻഷനൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ മെയിനായിട്ട് ചോദിക്കേണ്ടത്, കാരണം ഇതേപോലെ കംപ്ലൈൻറ്റ് ഇരട്ടിയേക്ക് വരാം, അതുപോലെ തന്നെ സ്വിഫ്റ്റ് അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ വരും. കാരണം ഈ ഒരു സ്പേസിൽ കയറിയിട്ട് കല്ലിരിക്കാനുള്ള നല്ല രീതിയിലുള്ള സ്പേസ് ഇവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സൗണ്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ ആദ്യം മെറ്റൽ റോഡിൽ കൂടെ ഒക്കെ വണ്ടി ഓടിയിട്ടുണ്ടോ, മെറ്റൽ എവിടെയെങ്കിലും കയറിയിട്ടുണ്ടോ, അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കയറാം. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് കിടക്കുന്ന ചില സമയത്ത് ഓട്ടത്തിൽ നല്ല വീശി വളവ് തിരിക്കുമ്പോൾ ഇതിനകത്ത് മെറ്റൽ കയറി കഴിഞ്ഞാൽ ഈ സൈഡിൽ പോയിട്ട് മുട്ടുന്ന സൗണ്ട് കിട്ടും. അതും നമ്മളെ കൺഫ്യൂഷൻ ചെയ്യിക്കുന്ന ഒരു സൗണ്ടാണ്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. മെറ്റൽ റോഡിൽ കൂടെ ഓടിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് മെറ്റലൊക്കെ തെറിച്ചിട്ട് അകത്തോ വല്ലതും വീണിട്ടുണ്ടോ എന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ആ ഒരു സസ്പെൻഷൻ പ്രോബ്ലത്തെക്കുറിച്ചാണ്. ചിലപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടി നമ്മൾ ഷോക്ക് മാറും, ലോവർ ആം മാറും, ടയർ റോഡിൻ്റെ അതൊക്കെ മാറിയേക്കാം, പക്ഷേ കംപ്ലൈൻറ്റ് മാറണമെന്നില്ല. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. മെറ്റൽ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. മെറ്റൽ തെറിക്കാണ്ട് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ഒരു സസ്പെൻഷൻ സൗണ്ടിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.